പ്രജാപതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ വിനായകമപ്രദായിനെ ഗൗരവദോ നാമദായ നഗരഗ്രാമചാരിണെ നമാവം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷണ ശൂന്യവാദി ആചാര്യദേശധാരിണേ ദേശീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. हरे कृष्ण माताजी, प्रणाम माताजी. जय कृष्ण. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമ്മൾ ഇന്നലെ 12ാമത്തെ ശ്ലോകം വായിച്ചെന്ന് തോന്നുന്നു അല്ലേ? അതിന്റെ ഭാവാർത്ഥവരൊക്കെ വായിച്ചായിരുന്നോ? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, വായിച്ചിട്ടില്ല. ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ഇച്ചിരി തെളിച്ച കുറവുണ്ട്. ഹരേ കൃഷ്ണ. ആരാണ് പരമദിവ്യോത്തമ പുരുഷൻ ഹേതുവായിട്ട് ശ്രീല പ്രഭുപാദർക്ക് മറ്റുള്ളവരുടെ ക്ഷേമത്തിനും പുരോഗതിക്കും സന്തോഷത്തിനുമായി സ്വജീവിതം പ്രതിജ്ഞാർപ്പിതം ചെയ്തിരിക്കുന്നത്? അവർ ഏതൊരു സ്വാർത്ഥ താല്പര്യങ്ങൾക്കായും ജീവിക്കുന്നില്ല. ആകയാൽ ചക്രവർത്തി സർവ്വയുടെ ഭൗതിക വിഭവ അഭിനിവേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകയാൽ മറ്റുള്ളവരുടെ അഭയകേന്ദ്രമായി നശ്വര ശരീരത്തെ ചലിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധിക്കും? അപ്പൊ ഇവിടെ എന്താണ് പരീക്ഷിത്ത് മഹാരാജാവിന്റെ ഗുണങ്ങളാണ് വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലെ? അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നാണ്. വലിയൊരു വിഷമമാണ് ജനങ്ങൾക്ക് ഉണ്ടായത് അല്ലെ? അപ്പൊ അത് നൈമിഷാരണ്യത്തില് മുനിമാര് ചോദിക്കുന്നതാണ്, എന്തിനിത് ചെയ്യാൻ പോയി എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ്, അവിടെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടല്ലേ, എല്ലാവരുടെ ക്ഷേമത്തിന്. അപ്പൊ അദ്ദേഹം ഒരു ജനക്ഷേമ ചക്രവർത്തിയായിരുന്നു അല്ലെ? ജനങ്ങളുടെ ക്ഷേമമാണ്, അതിനാണ് അദ്ദേഹം മുൻതൂക്കം കൊടുത്തിരുന്നത്. ഇപ്പൊ ചരിത്രത്തിൽ അതേപോലെ അശോക ചക്രവർത്തി ഒക്കെ എന്താണ്, ജനങ്ങളുടെ ക്ഷേമത്തിന്. അപ്പൊ പിതാവാണ് ഞാൻ ജനങ്ങളുടെ എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത് അല്ലെ? അപ്പൊ ചരിത്രത്തിൽ ഇതേപോലെ പരീക്ഷത്ത് രാജാവിനെ പോലെയുള്ള ചക്രവർത്തിമാര് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത് മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ അശോകനൊക്കെ ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം ഉൾക്കൊണ്ട ആളായിരുന്നു. കൗടില്യന്റെ അർത്ഥശാസ്ത്രവും എല്ലാം നന്നായിട്ട് പഠിച്ച ആളായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ജനങ്ങളുടെ ക്ഷേമമാണ് മുൻനിർത്തി രാജ്യം ഭരിക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. അപ്പൊ ഇവിടെ ഇദ്ദേഹവും അതേപോലെ ജനങ്ങളുടെ ക്ഷേമത്തിന് സ്വന്തം കാര്യം നോക്കുന്ന ആളല്ല, സന്തോഷത്തിന് വേണ്ടി സ്വജീവിതം പ്രതിജ്ഞാർപ്പിതം ചെയ്തിരിക്കുകയാണ്. മറ്റുള്ളവരുടെ സന്തോഷം എന്നുവെച്ചാൽ അത്രയ്ക്ക് നിസ്വാർത്ഥനായിട്ടുള്ള ഒരു ചക്രവർത്തിയായിരുന്നു. തന്റെ സുഖമല്ല നോക്കുന്നത്. അവർ ഏതൊരു സ്വാർത്ഥ താല്പര്യങ്ങൾക്കായിട്ടും ജീവിക്കുന്നില്ല. അപ്പൊ സ്വന്തം ഇഷ്ടം ഒന്നും നോക്കാത്ത ആളാണ്. എന്നിട്ടും അദ്ദേഹം എന്തിനിത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. ആകയാൽ ചക്രവർത്തി സർവ്വവിധ ഭൗതിക വിഭവ അഭിനിവേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനായിരുന്നു. അപ്പൊ ഇവിടെ ഭൗതിക ജീവിതത്തിൽ ഒന്നും നേടാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം ജന്മനാ തന്നെ ഒരു ഭക്തനും കൂടെയാണ് അല്ലെ? അപ്പൊ എല്ലാം ഭഗവാന്റേതാണെന്ന് മനസ്സിലാക്കിയ ആളും കൂടെയാണ്. അത് കാരണം അദ്ദേഹത്തിന്റെ ഭൗതികമായിട്ടുള്ള വസ്തുക്കളിലൊന്നും താല്പര്യമില്ലാത്ത ആളാണ്. പിന്നെ മറ്റുള്ളവർക്ക് അഭയം. അദ്ദേഹം ജീവിച്ചിരുന്നാൽ മറ്റുള്ളവർക്ക് അദ്ദേഹത്തെ കൊണ്ട് ധാരാളം ഉപയോഗമുണ്ടായിരുന്നു. നല്ലൊരു ചക്രവർത്തിയല്ലേ? അപ്പൊ എന്തിനാണ് അദ്ദേഹം അത്രയും നല്ല ഒരു ചക്രവർത്തി, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ചക്രവർത്തി എന്തിനു സ്വന്തം നശിക്കുന്ന ശരീരത്തെ ത്യജിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധ്യമാകും? അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരാൾ എന്തുകൊണ്ട് ഇത് ചെയ്തു എന്നാണ് നൈമിഷാരണ്യത്തിലെ ഋഷിമാർ ചോദിക്കുന്ന ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദർക്ക് പരമദിവ്യോത്തമ പുരുഷന്റെ ഭക്തനാകയാൽ പരീക്ഷിത്ത് മഹാരാജാവ് ആദർശയോഗ്യനായ ഉത്തമ രാജാവ്, ആദർശങ്ങളുള്ള യുധിഷ്ഠിരന്റെ കൊച്ചുമകനല്ലേ? അപ്പൊ എല്ലാ ധർമ്മം അനുസരിച്ചാണ് അദ്ദേഹം ചെയ്യുന്നത് അല്ലെ? ധർമ്മ അനുഷ്ഠിത
അധിഷ്ഠിത ഭരണമാണ് അദ്ദേഹം കാഴ്ചവെച്ചിരുന്നത്. പിന്നെ ഏതാ ഉത്തമ രാജാവ്, ഏറ്റവും യോഗ്യനായ രാജാവാണ്. ഗൃഹസ്ഥാശ്രമിയുമായിരുന്നു. അപ്പൊ എന്താണ്, അദ്ദേഹത്തിന് നല്ലൊരു കുടുംബവും ഉണ്ടല്ലേ. അപ്പൊ ഒരു ഗൃഹസ്ഥാശ്രമിയാണ്, നല്ലൊരു കുടുംബമുണ്ട്, പിന്നെ ഏതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട, എല്ലാം നന്നായിട്ട് ചെയ്യുന്ന രാജാവ്. ഒരു ഭഗവത് ഭക്തന് സർവ സദ്ഗുണങ്ങളും സ്വമേധയ കരഗതമാകുന്നു. ഇപ്പൊ ഭക്തനായത് കാരണം എല്ലാ സദ്ഗുണങ്ങളും അദ്ദേഹത്തിന് എന്താണ് തനിയെ ഉണ്ടാകുന്നു. മഹാരാജാവ് പരീക്ഷിത്ത് ഇതിനൊരു ഉത്തമ ദൃഷ്ടാന്തമാണ്. അദ്ദേഹത്തിന് എല്ലാ ഗുണങ്ങളും, ഭഗവാന്റെ ഗുണങ്ങളെല്ലാം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പാണ്ഡവരുടെ ഗുണങ്ങളെല്ലാം. അദ്ദേഹത്തിന്റെ അധീനതയിലുള്ള സർവ്വ ഭൗതിക ഭോഗങ്ങളിലും വ്യക്തിപരമായി അദ്ദേഹത്തിന് ഏതൊരു അഭിനിവേശവുമില്ല. മറ്റ് രാജാക്കന്മാരെല്ലാം അടിയറവ് പറഞ്ഞു രാജ്യത്ത് ധാന്യങ്ങളും പാലുൽപ്പന്നങ്ങളും അല്ല എല്ലാ വിഭവങ്ങളും ഇഷ്ടം പോലെ ഉണ്ട്, സമ്പത്തിന് ഒരു കുഴപ്പമില്ല, കുറവുമില്ല, രാജ്യത്ത് ജനങ്ങളെല്ലാം സമാധാനത്തോടെ ജീവിക്കുന്നു, എല്ലാവരും സന്തോഷത്തിലാണ്. എന്നിട്ട് എന്താണ്, അദ്ദേഹത്തിന് ഭൗതികതയില് വ്യക്തിപരമായിട്ട് തൻ്റെതായിട്ടുള്ള ഒരു ആഗ്രഹവുമില്ല. തൻ്റെ പ്രജകളുടെ സമഗ്ര ക്ഷേമത്തിൽ തൽപരനായ രാജാവാകയാൽ സാമാന്യ ജനങ്ങളുടെ ഈ ജന്മത്തിലെ മാത്രമല്ല അനന്തര ജന്മത്തിലെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അദ്ദേഹം സദാ ഉത്സുകരായിരുന്നു. അപ്പൊ ഈ ജീവിതത്തിൽ എല്ലാവരും സമാധാനവും സന്തോഷവും ഒക്കെ അനുഷ്ഠിക്കുന്നു, ആസ്വദിക്കുന്നു. അടുത്ത ജന്മത്തിൽ എന്ന് വെച്ചാൽ ഈ ശരീരം വിട്ട് കഴിയുമ്പോൾ അവർക്ക് മോചനം കിട്ടണം, അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ അവർ ജനിക്കണം, ഭഗവത് ഭക്തന്മാരായിട്ട് ജനിക്കണം എന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താണ്, അദ്ദേഹം എന്ത് ചെയ്തില്ല, മനുഷ്യരെ സംരക്ഷിക്കാൻ വേണ്ടി മറ്റു ജീവജാലങ്ങളെ അദ്ദേഹം എന്ത് ചെയ്തില്ല, പക്ഷഭേദപരമായിട്ട് പെരുമാറിയില്ല. എന്ന് വെച്ചാൽ മനുഷ്യർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ആർക്കും കൊടുത്തു, മറ്റ് ജീവജാലങ്ങൾക്കും അദ്ദേഹം കൊടുത്തു. അപ്പൊ മനുഷ്യരുടെ സന്തോഷത്തിന് വേണ്ടി ജീവജാലങ്ങളെ ഒന്നും കൊന്നൊടുക്കുന്ന ഒരു രീതിയും അദ്ദേഹത്തിനുണ്ടായില്ല. എപ്രകാരം യഥോചിതമായ ഭരണം നിർവഹിക്കണമെന്ന് അദ്ദേഹത്തിന് സുഗ്രാഹ്യമാണ്. കാരണം എന്താ, കൃഷ്ണർ ഉപദേശിച്ചത് അനുസരിച്ചാണ് യുധിഷ്ഠിരനും മറ്റും ഭരണം നടത്തിയിരുന്നത്. അതേ രീതിയായിരുന്നു ഇദ്ദേഹവും ചെയ്തത്. സ്വതന്ത്ര സ്ഥാപിതവും വിസ്തൃതവുമാണ് സ്വാർത്ഥത. അപ്പൊ അവനവന്റെ കാര്യം നേടുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, സ്വാർത്ഥത. അതേസമയം ധർമാനുഷ്ഠിതമായിട്ട് രാജ്യം ഭരിക്കുമ്പോ എന്ത് കാണത്തില്ല, സ്വാർത്ഥത കാണത്തില്ല അല്ലെ. ശാസ്ത്രങ്ങൾ പറയുന്ന രീതിക്ക് ഭരണം നടത്തിയാൽ. അപ്പൊ ഇദ്ദേഹം അങ്ങനെയായിരുന്നു ഭരണം നടത്തിയത് കൊണ്ട് ഇദ്ദേഹം ഒരു തരത്തിലും സ്വാർത്ഥനായിരുന്നില്ല. രാജാവ് പരമപുരുഷന്റെ പ്രതിനിധിയാകയാൽ രാജാവിന്റെ താല്പര്യം നിശ്ചയമായും പരമദിവ്യോത്തമ പുരുഷന്റെ താല്പര്യത്തിന് അനന്യമാകണം. രാജാക്കന്മാരെ കുറിച്ച് പറയുന്നത് ദൈവത്തിന്റെ പ്രതിനിധികളാണ് രാജാക്കന്മാർ എന്നാണ് പറയുന്നത്. ഡിവൈൻ റൈറ്റ് തിയറി ഓഫ് കിങ്ഷിപ്പ് എന്നാണ് അതിനെ പറയുന്നത്. അപ്പൊ രാജാവ് ദൈവത്തിന്റെ പ്രതിനിധി ആയതുകൊണ്ട് ഇവിടെ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രതിനിധി ആയതുകൊണ്ട് പരമപുരുഷന്റെ താല്പര്യത്തിന് അനുസരിച്ചായിരുന്നു അദ്ദേഹം ഭരണം നടത്തിയിരുന്നത്. വ്യത്യസ്തമായിട്ടുള്ള രീതിയല്ല. സർവ്വ ജീവാത്മാക്കളും പരമപുരുഷനെ അനുസരിക്കണമെന്ന്, അപ്രകാരം അവർ സന്തോഷമുള്ളവരായി തീരണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ എല്ലാവരും എന്റെ മക്കളാണെന്നാണ് ഭഗവാൻ പറയുന്നത് അല്ലെ. അപ്പൊ എല്ലാവരും നന്നായിട്ട് ധർമാനുഷ്ഠിതം ആയിട്ട് ജീവിച്ച് തിരിച്ച് എന്റെ വാസസ്ഥലത്തേക്ക് പോരണം, തെറ്റുകളൊന്നും ചെയ്യാതെ. അപ്പൊ അതനുസരിച്ചാണ് ആകയാൽ സർവർക്കും ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുന്നതിനാവശ്യമായ മാർഗനിർദ്ദേശം നൽകുകയാണ് രാജാവിന്റെ അഭിവാഞ്ഛ ആഗ്രഹം എന്ന് പറയുന്നത്. പരമദിവ്യോത്തമ പുരുഷന്റെ ഇച്ഛയനുസരിച്ച് എല്ലാവരെയും അതിന് പ്രാപ്തമാക്കുക, മടങ്ങിപ്പോകാൻ ധാമത്തിലേക്ക്. അക്കാരണത്താൽ പ്രജകളുടെ പ്രവർത്തനങ്ങളെ ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാൻ ഉതകം വിധം സമീകരിക്കണം. ഉത്തമനായ ഒരു രാജാവിന്റെ സുഭരണത്തിന് കീഴിൽ രാജ്യം സമ്പദ് സമർത്ഥമായിരിക്കും. അപ്പൊ എല്ലാം ഭഗവാന്റെ ഇച്ഛ അനുസരിച്ചായിരിക്കും. എന്ത് വരത്തില്ല, ദുരിതങ്ങളോ ആപത്തുകളോ ഒന്നും വരത്തില്ല. രാജ്യം സമ്പദ് സമൃദ്ധവുമായിരിക്കും. എന്നാലേ ശാന്തിയും സമാധാനവും ഒക്കെ കിട്ടുള്ളൂ അല്ലെ. പരസ്പര കലഹം ഇല്ലാതെ പിന്നെ ആവശ്യത്തിനെല്ലാം കിട്ടാകുമ്പോ ആർക്കും ഡിമാൻഡ് വരത്തില്ല അല്ലെ. ഇവിടെ എല്ലാം ഉണ്ട്, ആവശ്യത്തിലധികം ഉണ്ട്. അതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, എല്ലാവരും സന്തോഷമായിരുന്നു. ആ സുഭരണ കാലഘട്ടത്തെ മാനവർ മാംസം ഭുജിക്കേണ്ട ഏതൊരു ആവശ്യവുമില്ല. പറഞ്ഞു നേരത്തെ പയസ്, ധാന്യങ്ങൾ എല്ലാം, ലോഹങ്ങൾ എല്ലാം ആവശ്യത്തിന് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ അവിടെ മൃഗങ്ങളെ കൊന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല.
മനുഷ്യർക്കും മൃഗങ്ങൾക്കും മനസ്സംതൃപ്തി വരുന്നത് വരെ ധാരാളമായി ഭുജിക്കാൻ ആവശ്യമായ ധാന്യങ്ങളും പയസ്സും ഫലമൂലാദികളും പച്ചക്കറികളും ഒക്കെ യഥേഷ്ടമുണ്ട്. സർവ്വജീവജാലങ്ങളും ആഹാരം, ആശ്രയം എന്നിവയെ സംതൃപ്തരാകയാൽ അവർ എന്ത് ചെയ്തു? നിർദ്ദിഷ്ട കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും അവിധം ജീവജാലങ്ങൾ തമ്മിൽ ഏതൊരു കലഹത്തിനും ഇടവരാതിരിക്കുകയും ചെയ്തു. അപ്പൊ പരസ്പര സഹകരണത്തോടെ, ധാരണയോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ ജീവജാലങ്ങളെല്ലാം, മൃഗങ്ങളും അതേപോലെ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും കഴിയായിരുന്നു പരീക്ഷത്തിന്റെ രാജ്യത്ത്. പരീക്ഷത്ത് ചക്രവർത്തി സമമൂല്യനായ രാജാവാകയാൽ അദ്ദേഹത്തിന്റെ ഭരണത്തിൻ കീഴിൽ ഏവരും സന്തുഷ്ടരായിരുന്നു. അപ്പൊ എല്ലാ പേരെയും ഒരേപോലെ കാണുന്ന, എല്ലാ ജീവജാലങ്ങളെയും ഒരേപോലെ കാണുന്ന, ആരോടും പ്രത്യേകിച്ച് കൂറൊന്നുമില്ല, എല്ലാവരെയും തിരിച്ച് ധാമത്തിൽ എത്തിക്കുകയായിരുന്നു പരീക്ഷത്ത് രാജാവിന്റെ ഉദ്ദേശ്യം. അതനുസരിച്ചായിരുന്നു അദ്ദേഹം രാജ്യം ഭരിച്ചത്. എല്ലാവരും സന്തുഷ്ടരായിരുന്നു. എന്നിട്ടും എന്തിനാണ് ഇദ്ദേഹം ശരീരം ഉപേക്ഷിക്കാൻ പോയത് എന്നാണ് ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 13. തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്ദസാത്. തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്ദസാത്. ആരെങ്കിലും ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി, വായിക്കട്ടെ. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്സർവം ന സമാചക്ഷ്വ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്ദസാത്. ഹരേ കൃഷ്ണ മാതാജി. പ്രധാന പദാർത്ഥം തത്, ആ, സർവം, സർവം, നഹ, ഞങ്ങൾക്ക്, സമാചക്ഷ്വ, സുവ്യക്തമായി വിശദീകരിക്കുക, വിശദമായിട്ടെല്ലാം പറഞ്ഞു തരിക ഞങ്ങൾക്കെന്നാണ്. പൃഷ്ടോ, അവരന്വേഷിച്ചു, യത് ഇഹ, ഇതിൽ, കിഞ്ചന, അതൊക്കെ, മന്യേ, ഞങ്ങൾ വിചാരിക്കുന്നു, ത്വാം, താങ്കൾ, വിഷയെ, എല്ലാ വിഷയങ്ങളിലും, വാചാം, പദങ്ങളുടെ അർത്ഥം, സ്നാതം, പൂർണ്ണ പരിചിതമായി, അന്യത്ര, ഒഴികെ, ഛാന്ദസാ, വേദഭാഗ. അപ്പൊ ഇവിടെ ഏതാണ്? സുതഗോസ്വാമിയെ കുറിച്ച് പറയുകയാണ്. സുതഗോസ്വാമിയാണല്ലോ ഇത് ഭാഗവത പാരായണത്തിന് ഇരിക്കുന്നത്, അല്ലേ? പ്രഭാഷണത്തിന് ഇരിക്കുന്നത്. അപ്പൊ പ്രഭാഷണമാണ്, പാരായണം മാത്രമല്ല, എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലേ? അപ്പൊ ആ പ്രഭാഷണത്തിന് ഇരിക്കുന്ന സുതഗോസ്വാമിയുടെ അടുത്ത് പറയാണ്, മ്യൂട്ട് ചെയ്തോളൂ വിജയേശ്വരി മാതാജി. അപ്പൊ പറയാണ്, എന്താണ്? താങ്കൾക്ക് ഛന്ദസ് ഒഴികെ ബാക്കി എല്ലാത്തിലും താങ്കൾ വിദഗ്ധനാണല്ലോ. അപ്പൊ വേദങ്ങളും ഏതാണ്? വേദങ്ങൾ ഛന്ദസ്സിലാണ് പാടുന്നത്. നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ഏതാണ് 11 മീറ്റർ 8 മീറ്റർ എന്ന് നമ്മൾ പറയും, അല്ലെ? അപ്പൊ ഈ പാടുന്നത് 8 മീറ്റർ ആണ്. തത്സർവം ന സമാചക്ഷോ പൃഷ്ടോ യദിഹ കിഞ്ചന മന്യേ ത്വാം വിഷയേ വാചാം സ്നാതമന്യത്ര ഛാന്ദസാത്. അത് 8 മീറ്ററിലാണ് പാടുന്നത്. അതേസമയം ഇതിനു മുന്നേയുള്ള ശ്ലോകം ശിവായ ലോകസ്യ ഭവായ ഭൂതയേ ഉത്തമ ശ്ലോക പരായണ ജനാഹ ജീവന്തിനാം ആത്മാർത്ഥം അസൗ പരാശ്രയം മമേജ നിർവിദ്യ കൃതകളേവരം. അത് 11 മീറ്ററിലാണ്. അതാണ് ഛന്ദസ് എന്ന് പറയുന്നത്. ഈ മീറ്ററിനെയാണ് METR, അതിനെയാണ് ഛന്ദസ് എന്ന് പറയുന്നത്. നമ്മൾ അളക്കുന്ന മീറ്റർ അല്ല, ഗാനം ആലപിക്കുന്ന ഒരു ഏതാ പറയുന്നത്, അതിന് താളമല്ലല്ലോ, ട്യൂണ്. അതാണ് ഈ ഛന്ദസ് എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ശ്രുതിയിൽ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഛന്ദസ് ഒഴികെ ബാക്കിയെല്ലാം താങ്കൾക്ക് അറിയാമല്ലോ. അപ്പൊ ഏതാണ്? ഛന്ദസ് എല്ലാം നന്നായിട്ട് പഠിക്കുന്നത് ബ്രാഹ്മണരാണ്. അവരാണ് യജ്ഞങ്ങൾ ചെയ്യുമ്പോൾ വേദമന്ത്രങ്ങളൊക്കെ ഉരുവിടേണ്ടത്, അല്ലേ? ഇദ്ദേഹം ആരാണ്? ബ്രാഹ്മണനല്ല. ഇദ്ദേഹം ആരാണ്? പരിവ്രാജകനാണ്. പരിവ്രാജകൻ എന്ന് പറയുമ്പോൾ പ്രഭാഷണമൊക്കെ നടത്തി എല്ലാവരെയും ഉദ്ബോധിപ്പിക്കാനായിട്ടുള്ള ആളാണ്. പ്രഭാഷണത്തിന് ഛന്ദസ് വേണ്ട, രാഗം വേണ്ട, അല്ലെ? കാര്യങ്ങൾ പറയുകയാണ്, അല്ലെ? അതേസമയം വേദമന്ത്രങ്ങൾ ഉരുവിടുമ്പോ എന്ത് വേണം? ഛന്ദസ് വേണം. അത് ഓരോ രീതിയുണ്ട്, അതനുസരിച്ച് നമ്മൾ ചൊല്ലേണ്ടി വരും.
അപ്പൊ അതുകൊണ്ട് പറയാം, താങ്കൾ എല്ലാ കലകളിലും വിദഗ്ധനാണ്, നല്ല പ്രഭാഷകനാണ്, നല്ല ജ്ഞാനിയാണ്, അല്ലെ? സ്മൃതികളും എല്ലാം നന്നായിട്ട് അറിയാം, നന്നായിട്ട് പ്രഭാഷണം നടത്താൻ അറിയാം, മനസ്സിലാകുന്ന ഭാഷയിൽ പ്രഭാഷണം നടത്താൻ അറിയാം, ഛന്ദസ് ഒഴികെ. അതുകൊണ്ട് താങ്കളെല്ലാം പറഞ്ഞു തരൂ ഞങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിൽ എന്നാണ്. വിവർത്തനം ഭാവാർത്ഥം ശീല പ്രഭാതക്ക് ജയം. ചില വേദഭാഗങ്ങൾ ഒഴികെ സർവ വിഷയങ്ങളുടെയും പൊരുളിൽ താങ്കൾ വിദഗ്ധനാണെന്ന് നമുക്ക് അറിവുള്ളതാണ്. അപ്പം ധാരാളം പ്രഭാഷണങ്ങൾ ഇദ്ദേഹം ഉണ്ട്, അല്ലെ? വ്യാസദേവന്റെ മകനും കൂടെ അല്ലേ? അപ്പൊ ചില വേദഭാഗങ്ങൾ എന്ന് പറയുന്നത് ഈ ഛന്ദസ്സാണ്. ആകയാൽ ഞങ്ങൾ ഇപ്പോൾ ആരാഞ്ഞ സകല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരങ്ങൾ സുവ്യക്തമായി വിശദീകരിക്കാൻ താങ്കളാൽ സാധ്യമാണ്. അപ്പൊ താങ്കൾ എല്ലാം കൊണ്ടും ഏതാണ് തികഞ്ഞ ഒരു വ്യക്തിയാണ്. അപ്പൊ താങ്കൾക്ക് ഞങ്ങൾക്കുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചല്ലേ, ഉപചോദ്യങ്ങളും എല്ലാം. ഭാഗവതം രചിക്കാൻ സ്ഥലം ഏതാണ്, കാലം ഏതാണ്, പിന്നെ എന്തിനാണ് ശുഗമഹർഷി എങ്ങനെയാണ് ഹസ്തിനപുരവാസികൾ സ്വീകരിച്ചത്, അല്ലെ? അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ ചോദിച്ചു. പിന്നെ ആരാണ് പരീക്ഷത്തിന്റെ കാര്യങ്ങളും എല്ലാം ചോദിച്ചു, അല്ലെ? പല പല ചോദ്യങ്ങളിലൂടെ. അപ്പൊ ഇതിനെല്ലാം മറുപടി ശരിയായിട്ട് പറഞ്ഞു തരാൻ താങ്കൾക്ക് സാധിക്കും. അതുകൊണ്ട് പറഞ്ഞു തരിക. ഭാവാർത്ഥം ശ്രീല പ്രഭാതത്തിന്റെ വേദങ്ങളും പുരാണങ്ങളും തമ്മിലുള്ള വ്യത്യാസവും ബ്രാഹ്മണരും പരിവ്രാജകരും തമ്മിലുള്ള വ്യത്യാസവും ഒരേപോലെയാണ്. വേദങ്ങൾ എന്ന് പറയുന്ന ശ്രുതിയാണ്, പുരാണം എന്ന് പറയുന്ന സ്മൃതിയാണ്, അല്ലെ? അപ്പൊ പുരാണങ്ങൾ പറയാൻ ഛന്ദസ്സൊന്നുള്ളത് വേണ്ട, ട്യൂണൊന്നും വേണ്ട. അതേസമയം വേദങ്ങൾക്ക് ട്യൂൺ വേണം. ബ്രാഹ്മണരും പരിവ്രാജകരും, ബ്രാഹ്മണർ യജ്ഞങ്ങളൊക്കെ നടത്തുന്നവരാണ്. അപ്പൊ അവര് ട്യൂൺ അനുസരിച്ചൊക്കെ ചൊല്ലേണ്ടി വരും. അതേസമയം പരിവ്രാജകര് പ്രഭാഷണം നടത്തുന്നത്, ഭഗവാനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതാണ്, അല്ലെ? അത് സാക്ഷാത്കരിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. മറ്റതെന്താണ്? ബ്രാഹ്മണർ ചൊല്ലുന്നത് ഇവിടെ പറയുന്നുണ്ട്, വേടൻ പിടിക്കാൻ വന്ന തത്തകളെ പോലെയാണ് മന്ത്രങ്ങൾ ഉരുവിടുന്നത്. എന്നുവെച്ചാൽ അർത്ഥം മനസ്സിലാക്കാതെ വെറുതെ പറയും. അത് പ്രാക്ടിക്കലായിട്ട് പ്രായോഗികമായിട്ട് നടത്താനായിട്ട് സാധിക്കണം. തത്തയുടെ കഥ അറിയാമല്ലോ. അപ്പൊ പറയും, വേടൻ വരും, എന്ത് ചെയ്യാം, ധാന്യങ്ങൾ വിതറും, വല വിരിക്കും, നിങ്ങളത് തിന്നാൻ പോകരുത് എന്ന് അതിലെ എൽഡർ ആയിട്ടുള്ള കിളി പറഞ്ഞു കൊടുക്കും. തത്തകളെന്തെയ്യുന്നു, എല്ലാം അതേപോലെ ഉരുവിടും. എന്താണ് പറയുന്നത്? വേടൻ വരും, ധാന്യം ഇടും, വിതറും, വല വിരിക്കും, നിങ്ങളത് കുടുങ്ങാൻ പോകരുത് എന്ന് അത് ബൈഹാർട്ട് ചെയ്യും. പക്ഷെ എന്താണ്, വേടം വന്ന് ധാന്യം വിതറി വല വിരിച്ചപ്പോ എല്ലാവരും എന്ത് ചെയ്തു? പോയി തിന്ന് കുടുങ്ങി. അതുകൊണ്ടാ പറയുന്നത്, സാക്ഷാത്കരിക്കാൻ പറ്റുന്ന, അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുന്ന തരത്തിൽ നമ്മളെല്ലാം പഠിക്കണം എന്നാണ്. അപ്പൊ ഭാഗവതം അങ്ങനെ വേണം നമ്മൾ പഠിക്കാനായിട്ട്. വെറുതെ നമ്മൾ എന്താണ് വായിച്ചാൽ പോരെ, നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ള കാര്യങ്ങളാണ് ഭാഗവതത്തിൽ പറയുന്നത്, അല്ലെ? അപ്പൊ അത് നമ്മൾ അതങ്ങനെ പ്രയോജനപ്പെടുത്തണം എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഭൗതിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും. ഭൗതിക ജീവിതം അവസാനം നമ്മൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യും? ആധ്യാത്മികതയിലേക്ക് നമ്മൾ നീങ്ങും, അല്ലെ? നമ്മുടെ കടമകളൊക്കെ നിറവേറ്റി കഴിയുമ്പോൾ നമ്മൾ ആധ്യാത്മികതയിലേക്ക് പോകും. അതിനുള്ള ഒരു സാധന പീരീഡാണ് നമ്മൾ ഈ ഭാഗവതമൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ നമ്മൾ സാധകരാണ്, അല്ലെ? അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? അതിന്റെ തമ്മിലുള്ള ബ്രാഹ്മണരും പരിവ്രാജകരും, വേദങ്ങളും പുരാണങ്ങളും. പുരാണങ്ങള് സ്മൃതികള്, വേദങ്ങൾ ശ്രുതികളാണ്. പുരാണങ്ങളൊക്കെ സാധാരണക്കാർക്ക് വേണ്ടി രചിച്ചതാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ ഏതാണ്? വേദങ്ങളെ പ്രതിപാദിക്കുന്ന ചില സത്കർമ്മ യജ്ഞങ്ങൾ നിർവഹിക്കേണ്ടവർ ബ്രാഹ്മണരാണ്. അവരുടെ ഉത്തരവാദിത്തമാണ് നല്ല യജ്ഞങ്ങളൊക്കെ നടത്തുക, കർമ്മയജ്ഞങ്ങൾ നടത്തുക, കർമ്മമാർഗമാണ്, അല്ലെ? എന്നാൽ ഏവർക്കും അതീന്ദ്ര ജ്ഞാനം പ്രസരിപ്പിക്കുകയാണ് പരിവ്രാജകന്മാർ അഥവാ പണ്ഡിത പ്രസംഗകർ, അല്ലെ? നമ്മൾ തെറ്റാന്ന് പറഞ്ഞത്, പ്രസംഗകരുടെ ലക്ഷ്യം. അപ്പൊ എന്താണ്, രണ്ടുപേരും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരാള് എന്താണ്, ബ്രാഹ്മണർ കർമ്മയോഗം ചെയ്യുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു? പരിവ്രാജകർ ഭക്തിയോഗത്തിലാണ്, അല്ലെ? അതീന്ദ്രിയ ജ്ഞാനം പ്രചരിപ്പിക്കുകയാണ് അവർ ചെയ്യുന്നത്. വേദമന്ത്ര ഉച്ചാരണത്തിൽ ബ്രാഹ്മണരുടെ അത്രത്തോളം വിദഗ്ധരല്ല എപ്പോഴും പരിവ്രാജകന്മാർ. വേദമന്ത്രങ്ങളൊന്നും ഒരുപാട് ആവശ്യം വരുന്നില്ല. അവരെന്ത് ചെയ്യുന്ന കാര്യമായിട്ട് മനസ്സിലാക്കുന്ന തരത്തിൽ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. മറ്റതുപോലെ അത്രയ്ക്ക് ഛന്ദസ് വേണ്ട. അതേസമയം
വേദ ആചാര അധികാരികളായ ബ്രാഹ്മണർ അണുവിട വ്യത്യാസമില്ലാതെ സ്വരാഘാത സാമ്പ്രദായികമായി പരിശീലിക്കുന്നു. അപ്പൊ അതിലെ വേദങ്ങൾ ചൊല്ലാനായിട്ട് അവരെന്ത് ചെയ്യുന്ന പ്രാക്ടീസ് ചെയ്യുകയാണ്. ഇപ്പൊ നമ്മളിവിടെ പ്രാക്ടീസ് ഒന്നും ചെയ്യുന്നില്ല അല്ലെ, വേദ ഭാഗവതം തുടങ്ങിയ പുരാണങ്ങൾ പഠിപ്പിക്കാനായിട്ട് അങ്ങനെ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു ചെറിയ ഒരു രീതിക്ക് 11-8 എന്നേ പറയുന്നുള്ളൂ. മറ്റത് അങ്ങനെയല്ല, അക്ഷര സ്ഫുടത വേണം, അതിനൊരു പ്രത്യേകിച്ച് ഓരോ രീതികളുണ്ട്. അതേപോലെ ഉപനിഷത്താണെങ്കിലും വേദങ്ങളാണെങ്കിലും അങ്ങനെ വേണം ഉരുവിടാനായിട്ട്. ഉരുവിടുക എന്നാണ് പറയുന്നത് അല്ലെ. എങ്കിലും സദാ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷകരെക്കാളും അധികം പ്രാമുഖ്യം ബ്രാഹ്മണർക്ക്. പ്രഭാഷകരെന്ന് പറയുമ്പോൾ ആരാണ്? പരിവ്രാജകർ അല്ലെ. അവരെക്കാളും അധികം പ്രാമുഖ്യം ബ്രാഹ്മണർക്ക് കൽപ്പിക്കപ്പെട്ടിട്ടില്ല. അവർ ഛന്ദസ്സൊക്കെ അനുസരിച്ച് ചൊല്ലുമെങ്കിലും അവർക്ക് കൂടുതൽ പ്രാധാന്യമൊന്നുമില്ല പ്രഭാഷകരെക്കാളും. ആരാണ്? പരിവ്രാജകരെക്കാളും. കാരണം അവർ പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് പരിവ്രാജകർ ചെയ്യുന്നത്. ഒരേ സമയം ഐക്യരും എന്താണ് ഒരേ ലക്ഷ്യത്തെ വ്യത്യസ്തമായ രീതിയിൽ യോജിപ്പിക്കുന്നവരാകയാൽ അവർ ഒരേ സമയം ഏകരും വിഭിന്നരുമാണ്. ഏകരെന്ന് പറയുമ്പോൾ രണ്ടിന്റെ ലക്ഷ്യം, വേദങ്ങളുടെ ലക്ഷ്യവും പുരാണങ്ങളുടെ ലക്ഷ്യവും എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ് അല്ലെ, ഭഗവാനെ പ്രാപിക്കുക. അവർ രണ്ട് മാർഗത്തിലൂടെ പോകുന്നു. അപ്പൊ ഒരേ ലക്ഷ്യമായതുകൊണ്ട് ഏകരാണ്, രണ്ട് മാർഗമായതുകൊണ്ട് വിഭിന്നരാണ്. മനസ്സിലായല്ല? ഇവരെന്തെന്ന് പരിവ്രാജക പ്രഭാഷണം നടത്തുന്നു, മറ്റവർ മന്ത്രങ്ങളും യജ്ഞങ്ങളും ഒക്കെ ആയിട്ടിരിക്കുന്നു. രണ്ടു കൂട്ടരുടെ ലക്ഷ്യം ഭഗവാനെ പ്രാപിക്കുകയാണ്. അതുകൊണ്ട് ഏകരും വിഭിന്നരും. പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലും എന്താണ് വിശദമാക്കിയിരിക്കുന്നത് അവയും വേദമന്ത്രങ്ങൾ തമ്മിലും ഏതൊരു വ്യത്യാസവുമില്ല. ലക്ഷ്യം ഒന്ന് തന്നെ, അതുകൊണ്ട് വ്യത്യാസമില്ല. സാമവേദ, അഥർവവേദം, ഋഗ്വേദം, യജുർവേദം, പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ സർവവേദങ്ങളും പരമപുരുഷന്റെ ശ്വാസോച്ഛ്വാസത്തിൽ നിന്ന് നിർഗമിച്ചവയാണ് എന്ന് മാധ്യന്തിന ശ്രുതിയിൽ പ്രസ്താവിച്ചിരിക്കുന്നതായി ശ്രീലജീവ ഗോസ്വാമി അഭിപ്രായപ്പെടുന്നു. അപ്പൊ ഭഗവാന്റെ നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു അല്ലെ, എല്ലാ 15-ാം അധ്യായത്തിൽ 15-ാം ശ്ലോകം പറയുന്ന എല്ലാ വേദങ്ങളും വേദാന്തങ്ങളും എല്ലാം സൃഷ്ടിച്ചത് ഞാൻ തന്നെയാണ്, അവയെ ഏറ്റവും നന്നായിട്ട് അറിയുന്നത് ഞാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. വേദമന്ത്രങ്ങളിൽ അധികവും പ്രണവ ഓങ്കാരത്തിൽ ആരംഭിക്കുന്നതെന്ന് ഏക വ്യത്യാസമാണ് ഉള്ളത്. അപ്പൊ ഏതാണ്? വേദങ്ങള് എല്ലാം ഓം എന്നിലാണ് തുടങ്ങുന്നത് അല്ലെ, ഓം എന്നാണ് തുടങ്ങുക എല്ലാത്തിന്റെ. അതേസമയം ഓങ്കാരം ഇവിടെ ആണെങ്കിലോ നമ്മൾ ശ്ലോകങ്ങൾ പഠിക്കുന്നുണ്ടല്ലേ ഭാഗവതം, അതിൽ ഓമില് തുടങ്ങുന്നതല്ല അല്ലെ. അതാണ് ഒരു പ്രധാന വ്യത്യാസം. രണ്ട് ഉദ്ദേശം ഒന്ന് തന്നെയാണെങ്കിലും വ്യത്യാസം ഇതാണ്. മാത്രവുമല്ല വേദമന്ത്രങ്ങളുടെ ഛന്ദോബദ്ധമായ ഉച്ചാരണത്തിന് പരിശീലനം ആവശ്യമായി തീരുന്നു. അപ്പൊ പരിവ്രാജകര് എന്താണ്? വേദമന്ത്രങ്ങളുടെ രീതിക്ക് ഛന്ദസ് അനുസരിച്ച് ചൊല്ലാനായിട്ട് ശ്രമിക്കുന്നില്ല, അതിന് പരിശീലനം ആവശ്യമാണ്. അപ്പോൾ അതിനേക്കാളും കൂടുതൽ ശ്രദ്ധ എന്താണ്? കൂടുതൽ പേർക്ക് ഈ ഭാഗവതം തുടങ്ങിയ പുരാണങ്ങൾ പകർന്നു കൊടുക്കുകയാണ് അവരുടെ ലക്ഷ്യം. അല്ലാതെ വേദമന്ത്രങ്ങൾ ഉരുവിടുന്നത് പോലെ ഉരുവിടുകയല്ല അവരുടെ ലക്ഷ്യം. എന്നാൽ ഇവയൊക്കെ ശ്രീമദ് ഭാഗവതം വേദമന്ത്രങ്ങളെക്കാളും പ്രാമുഖ്യം കുറഞ്ഞതാണെന്ന് അർത്ഥമാക്കുന്നില്ല. അപ്പൊ ഛന്ദസ്സിൽ ചൊല്ലുന്നില്ല എന്ന് വെച്ച് ഇതിന്റെ പ്രാധാന്യം, ഭാഗവതത്തിന്റെ പ്രാധാന്യം ഒട്ടും കുറയുന്നില്ല. പൂർവമായി പ്രസ്താവിച്ചതുപോലെ, നേരത്തെ പറഞ്ഞതുപോലെ സർവവേദങ്ങളുടെയും പരിപക്വ ഫലമാണ് ശ്രീമദ് ഭാഗവതമെന്ന് പ്രതിലോമമായി ഉദ്ഘോഷിക്കുന്നു. അപ്പൊ എല്ലാവരും പഠിച്ച് ഏതാണ് തിയറിറ്റിക്കലായിട്ട് തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നു ഏതാണ് പ്രതിലോമം, നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള പ്രതിലോമം. അപ്പൊ എല്ലാം ഏതാണ് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതെന്താണ്? പരിപക്വ ഫലമാണ്, എല്ലാ വേദങ്ങളുടെയും പരിപക്വ ഫലമാണ്. അതുകൊണ്ട് നമ്മൾ ഛന്ദസ്സിൽ ചൊല്ലിയില്ലെങ്കിലും പ്രശ്നമില്ല, നന്നായിട്ട് അവതരിപ്പിച്ചാൽ മതി. മുമ്പേ തന്നെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച വ്യക്തിയായിരുന്നിട്ടും പരമോത്കൃഷ്ടനും പരിപൂർണ മുക്താത്മാവുമായ ശ്രീ സുഖദേവ ഗോസ്വാമി ഭാഗവത അധ്യയനങ്ങളിൽ നിമഗ്നനായിരുന്നു. അപ്പൊ വേണമെങ്കിൽ അദ്ദേഹത്തിന് നേരത്തെ ഛന്ദസ്സിൽ പഠിക്കാനൊക്കെ സാധിക്കുമായിരുന്നു, പക്ഷെ അദ്ദേഹം അതിന് ശ്രമിച്ചില്ല. പകരം എന്താണ്? ഭാഗവത അധ്യയനങ്ങളെ പഠിക്കാനുമായിരുന്നു അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നത്. ശ്രീ ശുക ഗോസ്വാമിയുടെ കാലടികളെ പിന്തുടരുകയാൽ ശ്രീ സൂത ഗോസ്വാമിയും ഛന്ദോബദ്ധമായ വേദമന്ത്ര ഉച്ചാരണത്തിൽ വിദഗ്ധനല്ല എന്ന ഏക കാരണത്താൽ അദ്ദേഹത്തിന്റെ പദവിയെ ലേശം പ്രാമുഖ്യം കുറഞ്ഞതായിട്ട് കരുതരുത്.
അപ്പൊ സൂത ഗോസ്വാമി ഗുരുവിന്റെ കാൽപ്പാടുകൾ പിന്തുടർന്നു. അദ്ദേഹം ഛന്ദസ്സിന് പ്രാധാന്യം കൊടുത്തില്ല. പിന്നെ ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യം, ഗുരുവിനെ പോലെ തന്നെ. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ പ്രാമുഖ്യം ഒട്ടും കുറയുന്നില്ല എന്നാണ്. ബ്രാഹ്മണരെക്കാളും താഴ്ന്നല്ല ഭാഗവതരും നിൽക്കുന്നത് എന്നാണ്. രണ്ടുപേരും ഒരേ ലക്ഷ്യം, രണ്ട് പാത, അത്രയുള്ളൂ. തത്ത പറയുന്നത് പോലുള്ള ഉരുവിടലിനേക്കാൾ അതിരേകമായ പ്രാധാന്യം സാക്ഷാത്കാരത്തിനാണ്. അപ്പൊ തത്തയുടെ കഥയിൽ എന്താണ്? കാണാതെ പഠിച്ചു, പക്ഷെ എന്ത് ചെയ്തില്ല? ആവശ്യം വന്നപ്പോ അത് ഉപയോഗിക്കാൻ അവർക്ക് സാധിച്ചില്ല, അല്ലെ? അപ്പൊ ഇവിടെ ആവശ്യം വരുമ്പോ ശരിയായിട്ട് ഉപയോഗിക്കുന്ന തരത്തിലാണ് ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുന്നു? ഭഗവാന്റെ സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം 14. ഓം നമോ ഭഗവതേ വാസുദേവായ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാഥാ പരാശരാദ്യോഗേ വാസവ്യാം കലയാ ഹരേഃ. സൂത ഉവാച ദ്വാപരേ സമനുപ്രാപ്തേ തൃതീയേ യുഗപര്യയേ ജാഥാ പരശരാദ്യോഗേ വാസവ്യാം കലയാ ഹരേ. അപ്പൊ ഇവിടെ വ്യാസദേവന്റെ ജനനത്തെ കുറിച്ചുള്ള കഥ പറയുകയാണ് ഇവിടെ സൂത ഗോസ്വാമി. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? സൂത ഗോസ്വാമി ഉപാച അരുളി ചെയ്തു. ദ്വാപരെ, രണ്ടാം യുഗത്തിൽ, ദ്വാപര യുഗത്തിൽ സമനുപ്രാപ്തെ, ആഗതമായ സമയത്ത് തൃതീയെ, മൂന്നാം യുഗം പര്യയെ, ആ സ്ഥാനത്ത് ജാതഃ ജനിപ്പിച്ചു. ഹേതുഭൂതമാക്കി പരാശരനാൽ യോഗി മഹാസന്യാസി വാസവ്യം വസുപുത്രിയുടെ ഗർഭത്തിൽ കലയ, പൂർണ്ണ അംശത്തിൽ ഹരേ, പരമദിവ്യോത്തമ പുരുഷന്റെ. ഇപ്പൊ ഇവിടെ എപ്പോഴാണ് എന്താണ് വ്യാസദേവന്റെ ജനനം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഇവിടെ പറയുന്ന ആരുടെ മകളാണ്? വസുപുത്രി, അല്ലെ? ആരാണ്? വസു എന്ന് പറയുന്ന ആരാണ്? മീൻ, അല്ലെ? മീൻ പിടിക്കുന്ന ആളല്ലേ? അപ്പൊ അതന്നെ സത്യവതി, പേര് സത്യവതി. അപ്പൊ അവര് ആരാണ്? ഈ മത്സ്യബന്ധനാണ്, അല്ലെ അവരുടെ? അപ്പൊ അദ്ദേഹത്തിന്റെ മകളായ സത്യവതി, വസുപുത്രി, വസുവിന്റെ മകൾ വസുപുത്രി എന്ത് ചെയ്തു? വസുപുത്രിയെ ആര് സേവിച്ചു? പരാശര മുനിയെ സേവിച്ചിരുന്നു, അല്ലെ? പരാശര മുനിയെ സേവിച്ചപ്പോ മുനിക്ക് വളരെ സന്തോഷമായി. അവരിൽ ആകൃഷ്ടനാവുകയും ചെയ്തിരുന്നു. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം ത്രികാലദർശിയാണ്, അല്ലെ? പരാശര മുനി. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇവളിൽ ആര് ജനിക്കാൻ പോവുകയാണ്? യുഗപുരുഷൻ ജനിക്കാൻ പോവുകയാണ് എന്ന് മനസ്സിലായി, അല്ലെ? അതിനുള്ള സമയമായി എന്ന് മനസ്സിലായി. അപ്പൊ ഒരു യുഗപുരുഷന്റെ ജന്മത്തിനുള്ള സമയമായി എന്നതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അപ്പൊ അതില് ഭഗവാന്റെ പൂർണ്ണ അംശത്തിലാണ് ആര് ജനിക്കുന്നത്? വ്യാസദേവൻ സത്യവതിയിൽ ജനിക്കുന്നത്, അല്ലെ? അപ്പൊ ഭഗവാന്റെ പൂർണ്ണ അംശം എന്ന് പറയുമ്പോ ഒരു ശക്തിയുണ്ട്. ഇവിടെ ഏത് ശക്തിയായിരുന്നു? സാഹിത്യ ശക്തി, അല്ലെ? അപ്പൊ ഭഗവാനെ പ്രൈസ് ചെയ്യുന്ന തരത്തില്, മഹത്വപ്പെടുത്തുന്ന തരത്തിൽ ഭാഗവതം രചിക്കാനായിട്ട് യോഗ്യനായ ഒരാള് ജനിക്കാനായിട്ടുള്ള സമയമായി എന്ന് ആർക്ക് തോന്നി? പരാശര മുനിക്ക് തോന്നുകയുണ്ടായി. അങ്ങനെയാണ് സത്യവതിയിൽ പരാശര മുനിക്ക് വ്യാസദേവൻ ജനിക്കുന്നത്. അതെപ്പോ സംഭവിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. സാധാരണ കാലം എന്ന് പറയുന്ന 4 യുഗങ്ങളും ഓരോ ക്രമം അനുസരിച്ച് വരും, അല്ലെ? ആദ്യത്തേത് സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം, അങ്ങനെയാണ് വരുന്നത്. പക്ഷെ ഇവിടെ യുഗം തെറ്റി വന്നു എന്നാണ് പറയുന്നത്. ത്രേതായുഗത്തിന് പകരം ദ്വാപരയുഗം വന്നു. അങ്ങനെ തെറ്റി വന്ന ഒരു യുഗത്തിലാണ് ആര് ജനിക്കുന്ന? വ്യാസദേവൻ ജനിക്കുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ അവതാരിയായിട്ട് വരുന്നത്. അപ്പൊ ക്രമം തെറ്റി വന്ന, ഓവർലാപ്പ് ചെയ്ത് വന്ന ആ യുഗത്തിലെ ഒരു സന്ധ്യയില്, ഏത് സന്ധ്യയാണ്? 3ാമത്തെ യുഗസന്ധ്യയിലാണ് ജനിക്കുന്നത്. 3ാമത്തെ യുഗസന്ധ്യ എന്ന് പറയുന്ന ആദ്യത്തെ ഡോൺ, അല്ലെ? പ്രഭാതം കഴിയുമ്പോഴത്തേക്ക് പ്രഭാതം വരുമ്പോ ഒരു യുഗസന്ധ്യ വരുന്നു. പിന്നെ പകല് കഴിയുമ്പോ രാത്രിക്ക് മുമ്പായിട്ട് ഒരു യുഗസന്ധ്യ വരുന്നു.
മൂന്നാമത്തെ സന്ധ്യ എന്ന് പറയുന്നത് ദ്വാപര യുഗത്തിന്റെ തൊട്ട് മുമ്പ് നമ്മൾ പറയുന്നത് ഒരു ട്രാൻസിഷൻ പീരീഡ്, ഒന്നിങ്ങോട്ട് മാറി മറ്റതിലേക്ക് വരാൻ ഒരു സമയം എടുക്കത്തില്ലേ, ആ സമയത്തെയാണ് ഇവിടെ മൂന്നാമത്തെ യുഗസന്ധ്യയായിട്ട് പറയും. ഒന്ന് പ്രഭാതത്തിന് തൊട്ട് മുമ്പ് വരുന്നത്, ഒന്ന് രാത്രിക്ക് തൊട്ട് മുമ്പ് വരുന്നത്. ഇതേതാണ് മൂന്നാമത്തെ യുഗസന്ധ്യ എന്ന് പറയുന്നത്, ഏതാണ് ദ്വാപര യുഗത്തിന് തൊട്ട് മുമ്പ് വരുന്ന സന്ധ്യയാണ് ഏതായിട്ട് പറയും, മൂന്നാമത്തെ യുഗസന്ധ്യ. അത് കുറച്ച് വർഷമൊന്നുമല്ല, 200 ദേവവർഷമാണ്. അതായത് 72,000 മനുഷ്യ വർഷമാണ്. അതായത് 200 × 360. അങ്ങനെ വരുമ്പോ അത് എത്രയായിട്ട് മാറുന്നു? 72,000. 72 7,000 എന്നാണ് പറഞ്ഞത്. 72,000. 72,000 200 × 360 അല്ലേ നമ്മുടെ മനുഷ്യന്റെ ഒരു വർഷം. അപ്പൊ 200 ദേവവർഷം എന്ന് പറയുമ്പോ 200 × 360. അപ്പൊ 72,000 മനുഷ്യവർഷമാണ്. അപ്പൊ അത്രയും കാലം ഈ ട്രാൻസിഷൻ ആണ്, ഒരു യുഗത്തിൽ നിന്ന് മറ്റൊരു യുഗത്തിലേക്ക് പോകുന്ന കാലമാണ്. അപ്പൊ ഇവിടെ ദ്വാപര യുഗത്തിന്റെ തൊട്ട് മുമ്പുള്ള ആ സന്ധ്യയാണ് മൂന്നാമത്തെ യുഗസന്ധ്യ എന്ന് വിളിക്കുന്നത്. ഇതിവിടെ പഠിച്ചിട്ട് പോവാം. സൂതഗോസ്വാമി അരുളി ചെയ്തു, 2ാം സഹസ്രാബ്ദം 3ാം സഹസ്രാബ്ദത്തെ അതിവ്യാപിച്ചപ്പോ, ഓവർലാപ്പ് ചെയ്തപ്പോ വസുപുത്രയായ സത്യവതിയുടെ ഗർഭത്തിൽ പരാശര മുനിക്ക് പുത്രനായി ഉത്തമയോഗി വ്യാസദേവൻ ജനിച്ചു. ഇതൊക്കെ അതീന്ദ്രിയ തലത്തിലാണ് അല്ലെ, പാണ്ഡുവിന്റെ മക്കളൊക്കെ ജനിച്ചതും ഒക്കെ അങ്ങനെയാണ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ പാണ്ഡു ജനിച്ചതും ധൃതരാഷ്ട്രം ജനിച്ചതും വിതുരർ ജനിച്ചതും ഒക്കെ അങ്ങനെയാണ്. വ്യാസന്റെ മക്കളായിട്ട് ജനിച്ചതൊക്കെ അതീന്ദ്രിയമായിട്ടുള്ള തലത്തിലുള്ള ഗർഭധാരണമാണ് ഇവിടെ നടക്കുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യേവ പതിനാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ.